നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എഗ് റൈസ് അല്ലെങ്കിൽ എഗ് ബുർജി എന്ന് പറയുന്ന റെസിപ്പിയാണ്. ഒരു 5 to 10 minutes ഇതിനു വേണ്ടി മാക്സിമം നമുക്ക് എടുക്കുകയുള്ളൂ. ആദ്യമായി തന്നെ ഒരു വലിയ സവോള അരിഞ്ഞ് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു തക്കാളി അരിഞ്ഞ് മാറ്റി വെക്കുക. പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് എണ്ണയൊഴിച്ച് ചെറിയതായിട്ട് അരിഞ്ഞ് ഇഞ്ചി ആഡ് ചെയ്യുക. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി അതിനുശേഷം നമുക്ക് തക്കാളി ആഡ് ചെയ്യുക. ഇത് രണ്ടും കൂടെ നന്നായി വഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി അതിന് നമുക്ക് ആഡ് ചെയ്യേണ്ടത് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ഒരു 3 മുതൽ 4 എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനെ നന്നായി മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് അതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ടേസ്റ്റിനായിട്ട് ഗരം മസാല ആഡ് ചെയ്യുന്നു. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.